എറണാകുളത്തുള്ള മംഗളവനം ബേർഡ് സാങ്ച്വറിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളിലേക്കും കടക്കാം. തിരക്ക് പിടിച്ച എറണാകുളം സിറ്റിയുടെ ഒത്ത നടുവിൽ തന്നെയാണ് ഈ മംഗളവനം സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും ആ ഒരു അന്തരീക്ഷവും ഈ ഒരു അന്തരീക്ഷവും രണ്ടും രണ്ട് തന്നെയാണ്. മംഗളവനത്തിൻ്റെ എൻട്രൻസ് ആണിത്. നമുക്കുള്ളിലോട്ട് കിടക്കാം. മംഗളവനം പക്ഷി സങ്കേത പ്രകൃതി പഠന കേന്ദ്രം അടച്ചിട്ടിരിക്കുകയാണ്. കോവിഡ് വന്നതിന് ശേഷം ഇവിടെ ഒന്നും ആക്റ്റീവ് അല്ല. അവരുടെ ഓഫീസ് റൂമുകളും അടുത്ത് തന്നെ ഉണ്ട്. ഓഫീസിന് മുന്നിൽ തന്നെ ചൂരലിൽ നിർമ്മിച്ചിട്ടുള്ള 2 ആനനെ സ്ഥാപിച്ചിട്ടുണ്ട്. ശ്രീബുദ്ധൻ്റെ ഒരു പ്രതിമ, ധ്യാനത്തിലിരിക്കുന്ന ഒരു പ്രതിമ മരത്തിന് താഴെയായിട്ട് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. വിസിറ്റേഴ്സ് ഇവിടെ വളരെ കുറവാണ് കേട്ടോ. നേരത്തെ ഇവിടെ കണ്ടൽക്കാട്ടിലൂടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ബോട്ടാണ് ഇപ്പോൾ നശിച്ച് കിടക്കണേ. അവിടെ കാട് കയറി ഇപ്പം അങ്ങനെയൊന്നും ഇല്ല അവിടെ സംഭവം. പലയിനം പക്ഷികളുടെയും മരങ്ങളുടെയും വിവരങ്ങൾ ബോർഡുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട് ചുറ്റുപാടും. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കിളികളുടെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷെ ഒന്നിനെയും നമുക്ക് അടുത്ത് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അതിരാവിലെ എത്തിയാലേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ 10 മണി കഴിഞ്ഞിട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ കാണാൻ പറ്റണത് ഇവിടുത്തുള്ള ഓഫീസിലുള്ള ആൾക്കാർക്ക് മാത്രമായിരിക്കും. ഈ ഒരു ഏരിയയിൽ ത്രൂ ഔട്ട് ഈ ഒരു ചീവീടിൻ്റെ ശബ്ദങ്ങൾ ഉണ്ടാവും എപ്പോഴും. രാത്രിയെന്നോ രാവിലെ എന്നോ വ്യത്യാസമൊന്നുമില്ല. കൂട്ടിലിടാത്ത ഇനം പലതരം ലവ് ബേർഡ്സുകൾ ഇവിടെ വന്നിട്ട് കാണാൻ പറ്റി. പല വെറൈറ്റിയിലുള്ള കണ്ടൽക്കാടുകളുണ്ട് ഇവിടെ. എല്ലാം നശിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയിലാണിപ്പോൾ.
4 മരത്തൂണിൽ ഒരു ഏർമാടം സ്ഥാപിച്ചിട്ടുണ്ട് ഇവിടെ. ഇരുമ്പ് കമ്പികളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഏർമാടം നിൽക്കുന്നത്. ഒരു സമയം 2 പേർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ആ 2 പേര് കയറി ഇറങ്ങിയതിന് ശേഷം അടുത്ത 2 പേർക്ക് കയറാൻ പറ്റും. മുകളിൽ നിന്നുള്ള കാഴ്ച പകർത്താൻ വേണ്ടി ഞാൻ ഏർമാടത്തിലോട്ട് കയറാൻ പോവാണ്. പഴക്കമുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, സ്റ്റെപ്സിനൊക്കെ നല്ല ഇളക്കമുണ്ട്. ഇത്രയും ഉയരത്തിൽ പലകയിൽ ചവിട്ടി നിൽക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. അതിൻ്റെ ഒരു പലകയിൽ ചവിട്ടുമ്പോൾ ഒരു ഫീല് വേറെയാണല്ലോ. ഇറങ്ങുന്നതാണ് ശരിക്കും റിസ്ക്. അധികം വീതിയില്ലാത്ത സ്റ്റെപ്സാണ്. നമ്മൾ നിന്ന് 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 വേണം ഇറങ്ങാൻ. ഏകദേശം 5 മണിയായി. 5 മണി വരെയാണ് ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം. അപ്പോൾ ക്ലോസ് ചെയ്യാനുള്ള പരിപാടികൾ അവർ തുടങ്ങി. മംഗളവനത്തിൽ വന്ന് പക്ഷികളെ കാണാൻ സാധിക്കാതെ കാഴ്ചകൾ അവസാനിപ്പിച്ചു. അപ്പോൾ പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. താങ്ക്സ് ഫോർ വാച്ചിങ്.